ഇന്ന് നമുക്ക് അടിപൊളി കാന്താരി ചിക്കൻ ഉണ്ടാക്കിയാലോ. കാന്താരി മുളകും കുറച്ച് കുരുമുളകും മാത്രമാണ് നമ്മൾ എരിവിനായിട്ട് ഉപയോഗിക്കണുള്ളൂ. മുളക് പൊടിയോ പച്ചമുളകോ ഒന്നും തന്നെ ചേർക്കണില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഞാൻ അഞ്ജലി, വെൽക്കം ടു അഞ്ജലീസ് ഫുഡ് സ്റ്റോറീസ്. 1/2 കിലോ ചിക്കനാണ് എടുത്തേക്കണത്. ഇതിലേക്ക് ആദ്യം തന്നെ പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ചിക്കൻ മസാല 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ, ഗരം മസാല 1/2 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, കാന്താരി മുളക് ചതച്ചത് 1.5 ടേബിൾ സ്പൂൺ, നാരങ്ങാനീര് 1 ടേബിൾ സ്പൂൺ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കാം. മാരിനേറ്റ് ചെയ്തിട്ട് ചിക്കൻ നമ്മളൊരു 20 മിനിറ്റ് വയ്ക്കണം. എന്നിട്ട് വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. നമുക്കിനി ഈ ചിക്കൻ ഒന്ന് വറുത്തെടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യാം. ചിക്കൻ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് ഡീപ് ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ല. ഈ മസാലയൊക്കെ ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയാണ് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ മൊത്തം 20 കാന്താരി മുളകാണ് ചതച്ചെടുത്തത്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് വേണം ഈ മുളക് ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. ഈ ഒരു പാകം മതി കേട്ടോ. ഇത്ര ആകുമ്പോൾ നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ചിക്കനിലേക്ക് വേണ്ട മസാല തയ്യാറാക്കി എടുക്കണം. 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർക്കാം. 2 ഗ്രാമ്പും കൂടി ചേർക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് 2 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. അപ്പോൾ സവാള പെട്ടെന്ന് തന്നെ വഴറ്റിയിട്ടിക്കോളും. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ സവാള ഇങ്ങനെ കൊത്തി അരിയണ ചേർക്കണതാട്ടോ നല്ലത്. അപ്പോൾ ചിക്കനിലേക്ക് പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും എൻ്റെ മസാലയ്ക്കൊക്കെ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം നന്നായിട്ടൊന്ന് മാറിക്കിട്ടണം. ഇനി കാന്താരി മുളക് 1.5 ടീസ്പൂൺ ചതച്ചത് ചേർക്കാം. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി തീ നന്നായിട്ടൊന്ന് കുറച്ചിട്ട് നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ചിക്കൻ മസാല 3/4 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/4 ടീസ്പൂൺ, മല്ലിപ്പൊടി 1/4 ടീസ്പൂൺ, ഗരം മസാല 1/4 ടീസ്പൂൺ. ഇനി പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് മീഡിയം സൈസ് ഒരു തക്കാളി ചേർക്കാം. ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇത് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതേ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ഇത് സവാളയൊക്കെ ഈ ഒരു ഭാഗത്തിന് വഴറ്റിയെടുക്കുമ്പോഴാണ് മസാലയ്ക്കൊക്കെ നല്ല രുചി ഉണ്ടാവുക. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ചേർക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ തേങ്ങാപ്പാൽ കിടന്ന് ചിക്കൻ നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ചിക്കൻ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി തീ ഒന്ന് കൂട്ടിയിട്ടിട്ട് 1 മിനിറ്റ് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ചിക്കനിലേക്ക് ആ മസാല പിടിക്കണ വരെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. അപ്പോൾ ഇത് നമ്മൾ കാന്താരി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കാന്താരി മാത്രം ഉപയോഗിച്ച് നമ്മൾ ചെയ്തുകൊണ്ട് തന്നെ ഇതിന് സ്പെഷ്യൽ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടുതൽ നല്ല വീഡിയോസുമായി നമുക്കിനി വീണ്ടും കാണാം.